അസ്സലാമലൈക്കും. പച്ചൂസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് തലച്ചോറ് റോസ്റ്റാണ്. അതിനായി 2 തലച്ചോറ് എടുത്തിട്ടുണ്ട്. ഇത് ബീഫിൻ്റെ തലച്ചോറാണ്. നന്നായി ഇത് ക്ലീൻ ചെയ്തെടുത്ത് ഇതിൻ്റെ നാരുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ലീൻ ചെയ്തെടുത്തതാണിത്. ഇത് ഒരു ഉള്ളിയുടെ പകുതി പോർഷൻ, പിന്നെ നന്നായി ചെറുതാക്കി എടുത്തിട്ടുള്ളതാണ്. ഇത് 2 അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി സോട്ട് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് ഇനി അല്പം കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായി മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി വഴറ്റും. ഇനി ഇതിലോട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇവ നന്നായി മൂത്ത് വരുന്നവരെ വഴറ്റി കൊടുക്കാം. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തലച്ചോറിട്ട് കൊടുക്കാം. ഇത് ചെറുതായി വഴറ്റി കൊടുക്കാം. അല്പസമയം ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു നുള്ള് ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി ഉടച്ചെടുക്കാം. ഇത് നന്നായി ഉടച്ചെടുക്കാം. ഉടച്ചിട്ട് വേണ്ടുന്നവർക്ക് ഉടച്ചും ചെയ്യാം, അല്ലാതെ വേണ്ടുന്നവർക്ക് മുഴുവനെയും ചെയ്തെടുക്കാവുന്നതാണ്. നന്നായി ഉടച്ചു കൊടുക്കുക. അല്പസമയം വേവാനായിട്ട് വെക്കാം. നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്, നന്നായി കുക്കായിട്ടുണ്ട്. ഇനി ഒരു സെർവിങ് ബോളിലോട്ടേക്ക് മാറ്റാം. സ്വാദിഷ്ടമായ തലച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ നിങ്ങൾക്ക് എരിവ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. ഉള്ളി വേണ്ടാത്തൊരു ഉള്ളി അവോയ്ഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ, ഷെയർ ആൻഡ് ലൈക്ക്. താങ്ക് യു.